എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജിൻസി. എൻ്റെ ചാനലിൻ്റെ പേര് മദർ ആൻഡ് ചൈൽഡ് ഗോഡ്. ഞാൻ കുറച്ച് ദിവസങ്ങളായി വീഡിയോകളൊക്കെ ഇട്ടിട്ട്, കാരണം ഞാൻ നാട്ടിലായിരുന്നു. അതിനുശേഷം വന്ന് കുറച്ച് തിരക്കിലൊക്കെ പെട്ടുപോയി. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചു എൻ്റെ വീഡിയോകളൊന്നും കാണുന്നില്ലല്ലോ എന്ന്. പിന്നെ മുതലേ പരമാവധി വീഡിയോകൾ ഇടാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിനും സഹകരണത്തിനും വളരെ നന്ദിയുണ്ട്. തുടർന്നും ഈ സ്നേഹവും സഹകരണവും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, എൻ്റെ പേര് ജിൻസി. ഞാൻ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടിയുള്ള ഇതുപോലുള്ള വീഡിയോകളാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഈ വീഡിയോൻ്റെ തൊട്ട് താഴെ വലത് സൈഡിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും. അത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യണം. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് ബെല്ലിൻ്റെ ഷേപ്പിലൊരു ഐക്കൺ ഉണ്ടായിരിക്കും. അതും കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീഡിയോകൾ ഇടുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അപ്പോൾ അതുപോലെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ കൂട്ടുകാരിലേക്കും ഫ്രണ്ട്സിലേക്കും ഒക്കെ പറഞ്ഞ് അവരെ കൊണ്ട് ഷെയർ ചെയ്യിപ്പിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കിഡിലിനൊരു മരുന്നായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ജലദോഷത്തിന്, കഫക്കെട്ടിന്, പനിക്കൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്ന വളരെ നല്ലൊരു മരുന്നാണ് ഇത്. ജലദോഷവും പനിയും വരുമ്പോൾ മാത്രമല്ല, പനിയും ജലദോഷം വരാതിരിക്കാൻ വേണ്ടിയും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്ന നല്ലൊരു മരുന്നാണിത്. ഇത് തീരെ പൊടിക്കുഞ്ഞുങ്ങൾ മുതലേ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അതായത് 2 മാസം 3 മാസം മുതലേ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. മുതിർന്നവർക്കും ഇത് ഉപയോഗിക്കാം. ഇതിൽ ഞാൻ തേൻ ചേർത്തിട്ടാണ് ഈ മരുന്ന് കൊടുക്കുന്നത് കാണിച്ചിരിക്കുന്നത്. എന്നാൽ തീരെ കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് പനകൽക്കണ്ടോ കൽക്കണ്ടോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കണം. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് വളരെ ഫലപ്രദമായ ഒരു നല്ലൊരു മരുന്നാണ്. ഞാനിത് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് പരീക്ഷിച്ചിട്ടുള്ള മരുന്നാണ്. തീർച്ചയായിട്ടും ഞാൻ ഇപ്പോഴും ഉപയോഗിക്കാറുള്ളതാണ്. ഇപ്പോഴും കൊടുക്കാറുണ്ട്. എൻ്റെ താഴെ മോനും കൊടുക്കാറുണ്ട്, മൂത്ത മോൾക്കും കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളും ഇത് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പോയി ഈ മരുന്ന് എങ്ങനെ ഉണ്ടാക്കുക എന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് മരുന്നുണ്ടാക്കാൻ തുടങ്ങാം. ഇതിനായി ഞാൻ കുറച്ച് ഇലകളാണ് എടുത്തിരിക്കുന്നത്. ഈ ഇലകളൊക്കെ തന്നെ നാട്ടിൻപുറങ്ങളിൽ വളരെ സുലഭമായി ലഭിക്കുന്ന ഇലകളാണ്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് പനിക്കൂർക്കയുടെ ഇല, അതായത് കനിക്കൂർക്കയുടെ ഇല എന്ന് പറയും. ഈ ഇലയും തുളസിയുടെ ഇല, ഇവ രണ്ടുമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നമ്മുടെ ആടലോടകത്തിൻ്റെ ഇല, അതായത് ചെറിയ ആടലോടകത്തിൻ്റെ ഇല നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ മുയൽച്ചിവി എന്ന് പറഞ്ഞുള്ള ഇല നാട്ടിൻപുറങ്ങളിൽ കാണാൻ സാധിക്കും, അതും എടുക്കാം. ഇവ രണ്ടും ജലദോഷത്തിനും പനിക്കും വളരെ നല്ലതാണ്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് പനിക്കുറുക്കയുടെയും അതുപോലെ തുളസിയുടെ ഇലയും മാത്രമാണ്. ഇത് ഉപയോഗിച്ച് നിങ്ങൾക്ക് കുഞ്ഞിന് കൊടുക്കാം. ഇവ രണ്ടും മാത്രമായാലും കുഞ്ഞിന് ജലദോഷത്തിനും പനിക്കും വളരെ നല്ലതാണ്. ഇവ പനിയും ജലദോഷം ഉള്ളപ്പോൾ മാത്രമല്ല, അവ വരാതിരിക്കാനും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഇപ്പോൾ പനിയും ജലദോഷം ഉള്ള സമയത്ത് കുഞ്ഞുങ്ങൾക്ക് നമുക്ക് 2 മണിക്കൂർ ഇടവിട്ടിട്ട് 1 ടീസ്പൂൺ വെച്ച് കൊടുക്കാം. ഇപ്പോൾ പനിയും ജലദോഷം ഇല്ലാത്ത സമയമാണെങ്കിൽ നിങ്ങൾക്ക് ദിവസത്തിൽ 1 നേരം കൊടുത്താൽ മതിയാവും. അപ്പോൾ അതിനനുസരിച്ച് എത്ര വേണമെന്ന് അനുസരിച്ച് നിങ്ങൾ തുളസിയുടെ ഇലയും പനിക്കൂർക്കയുടെ ഇലയും എടുക്കുക. ഇവിടെ ഞാനിപ്പോൾ ഒരു 5-8 തുളസിയുടെ ഇലയും അതുപോലെ 5-6 പനിക്കൂർക്കയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. ഇവ അപ്പച്ചെമ്പിൽ വെച്ച് ആവി കയറ്റിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവിടെ ഞാൻ തേൻ ഉപയോഗിച്ചിട്ടാണ് കുഞ്ഞിന് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൽക്കണ്ടോ പനകൽക്കണ്ടോ എന്താണെന്ന് വെച്ചാൽ മധുരത്തിന് ചേർത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആവി കയറ്റിയിട്ടാണ് ഇലകൾ ഉപയോഗിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അതിനായി ഒരു അപ്പച്ചെമ്പ് വെച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ച് നമ്മളൊരു പിഞ്ഞാണി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഈ ഇലകൾ ഇട്ടിട്ട് വേണം ആവി കയറ്റാനായിട്ട്. കാരണം ഇത് വാടി വരുമ്പോൾ അതിൻ്റെ നീര് ഈ പാത്രത്തിലേക്ക് വീഴാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത് നമുക്ക് വേസ്റ്റായി പോവും. അതുകൊണ്ടാണ് ഇതിങ്ങനെ എടുക്കുന്നത്. ഇവ നന്നായിട്ട് ഒരു 10-15 മിനിറ്റ്, 10 മിനിറ്റൊക്കെ മതിയാവും. നന്നായി ചെറുതീയിൽ ആവി കയറ്റുക. അതിനുശേഷം ആവി കയറ്റി കഴിഞ്ഞിട്ടുള്ളതാണ് ഇത്. ഇങ്ങനെയാവും. ഇതിന് ശേഷം ഇവ നമ്മൾ ചൂടാറിയതിന് ശേഷം നമ്മൾ കൈകൊണ്ട് നന്നായി പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരെടുക്കുക. ഇതൊരു 10 മിനിറ്റ് ആവി കയറുമ്പോൾ തന്നെ ഈ ഇല നല്ല സോഗിയായിട്ടുണ്ടായിരിക്കും. അപ്പം നല്ല കൈ കൊണ്ട്, നല്ല വൃത്തിയുള്ള കൈയായിരിക്കും, പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതാണ്. നന്നായി പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കുക. തീരെയുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നമ്മൾ അരിച്ചിട്ട് ഉപയോഗിക്കാം. അല്ലാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ തന്നെ തരിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ വലിയ കുഴപ്പമില്ലാതെ കുടിച്ചോളും. ഇവ നന്നായി പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തിട്ട് അവ തേനും ചേർത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇങ്ങനെ പിഴിഞ്ഞെടുത്ത് കിട്ടിയ നീരിലോട്ട് അതെത്ര അളവിലുണ്ടോ ആ നീര് അതിനനുസരിച്ച് വേണം നമ്മൾ തേൻ ചേർക്കാൻ. ഇപ്പം ഞാൻ കിട്ടിയിരിക്കുന്ന ഈ അളവിന് 2 ടീസ്പൂൺ തേനാണ് ചേർക്കുന്നത്. അപ്പോൾ തേൻ ഉപയോഗിക്കാനായിട്ട് തീരെ കുഞ്ഞു കുട്ടികളാണെങ്കിൽ നിങ്ങൾ തേൻ ഉപയോഗിക്കേണ്ട. അതിന് പകരം പനകൽക്കണ്ടമോ അല്ലെങ്കിൽ സാധാ കൽക്കണ്ടമോ ചേർത്തിട്ട് കുഞ്ഞിന് കൊടുത്താൽ മതി. നമ്മുടെ കുഞ്ഞിന് എത്ര മധുരം വേണോ അതിനനുസരിച്ച് വേണം തേൻ ചേർക്കാൻ. അതിനുശേഷം നമ്മൾ നല്ല ജലദോഷവും പനിയൊക്കെ ഉണ്ടെങ്കിൽ 2 മണിക്കൂർ ഇടവിട്ടിട്ട് 1 ടീസ്പൂൺ വെച്ച് നീര് കൊടുക്കുക. ഇപ്പോൾ പനിയും ജലദോഷം ഇല്ല, ഇത് വരാതിരിക്കാനായിട്ട് കൊടുക്കുന്നതാണെങ്കിൽ ദിവസത്തിൽ 1 വട്ടം കൊടുത്താൽ മതിയാവും. അത് അപ്പോൾ കുറച്ച് ചെറിയൊരളവിൽ കൊടുത്തുകൊണ്ടിരുന്നാൽ മതിയാവും.
അതുപോലെ ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇപ്പം അപ്പച്ചേമ്പ് ഇല്ലാത്തവർ എന്താ ചെയ്യാന്ന്. അവർ പേടിക്കേണ്ട. നമ്മൾ ജീരകവെള്ളമൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെ കുറച്ച് തുളസിയിലയും കുറച്ച് പനിക്കൂർക്കയിലും ഇട്ട് വെള്ളം തിളപ്പിച്ച് ദിവസവും കുഞ്ഞുങ്ങൾക്ക് സാധാ വെള്ളം കുടിക്കാൻ കൊടുക്കണ പോലെ കൊടുത്താൽ മതി. അപ്പോഴും ജലദോഷവും പനിയും വരാതിരിക്കാനായിട്ട് ഇത് സഹായിക്കും. അതുപോലെ തീരെ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ അവർക്ക് സ്പൂണിൽ കുടിക്കാൻ വളരെ പ്രയാസമായിരിക്കും. വലിയ കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് സ്പൂണിൽ കൊടുക്കാം. പക്ഷേ ചെറിയ മക്കളൊക്കെ ആകുമ്പോൾ അവർക്ക് സ്പൂണിൽ കൊടുക്കാൻ ബുദ്ധിമുട്ടാവും. അതിനായിട്ട് നമുക്ക് ഫില്ലർ ഉപയോഗിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ തീരെ കുഞ്ഞുങ്ങൾ ഞാൻ പറഞ്ഞു 2 മാസം 3 മാസമുള്ള കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ 1 ടീസ്പൂണൊന്നും ഒറ്റയടിക്ക് കൊടുക്കണ്ട. ഒരു 3-4 ഡ്രോപ്പ് ഈ മരുന്ന് കൊടുക്കാം. അതിനുശേഷം 2 മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും 2-3 ഡ്രോപ്പ് കൊടുക്കാം. അങ്ങനെ നിങ്ങൾ കൊടുത്താൽ മതിയാവും. പിന്നെ വലിയ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 1 ടീസ്പൂണോ 2 ടീസ്പൂണോ അറ്റ് എ ടൈം കൊടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ മരുന്ന് വളരെ ഫലപ്രദമാണ് കേട്ടോ, വളരെ നല്ലതാണ്. നിങ്ങൾ എന്തായാലും കൊടുത്തു നോക്കണം. ഞാൻ 100% ഗ്യാരണ്ടിയാണ്. യാതൊരുവിധം പാർശ്വഫലങ്ങളും ഇതിനില്ല. അപ്പോൾ നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു നോക്കണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, ഫ്രണ്ട്സിനോട് റിലേറ്റീവ്സിനോട് ഇങ്ങനെ ഒരു ചാനലുണ്ടെന്ന് പറയണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും നന്ദി. ഗോഡ് ബ്ലെസ് യു. ബൈ ബൈ.